വീട്ടിൻ്റെ ഉമ്മർത്ത് എന്താ ബഹളം എന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ വീട്ടിൻ്റെ ഉമ്മർത്ത് ഒരാൾക്കൂട്ടം. ഞാൻ പോയി നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള താറാവ് കുട്ടികൾ വിൽക്കാൻ കൊണ്ടുവന്നിരിക്കണു. കുറേ താറാവ് കുട്ടികളുണ്ട്. ചേട്ടാ ഇതിന് എത്ര വില ചോദിച്ചപ്പോൾ 550 രൂപയാണെന്ന് പറഞ്ഞു. രാവിലെ അച്ഛൻ ഗ്യാസ് വാങ്ങാൻ വെച്ചതെന്ന പൈസ കയ്യിലുണ്ടായിരുന്നു, ഒന്നും നോക്കില്ല. അതൊന്ന് പൈസ എടുത്ത് ഒരു 5 താറാവ് കുട്ടികൾ വാങ്ങിച്ചു. ഗ്യാസ് പിന്നെയും വാങ്ങാൻ താറാവ് കുട്ടികൾ എപ്പോഴും കാണാൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള പൈസ കൊടുത്ത് താറാവ് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ താറാവ് വാങ്ങിച്ചതിന് ശേഷം ആൾ താറാവിന് മേയിച്ചിട്ട് ആളിന് വഴിക്ക് പോയി. ഈ താറാവുകളെ കാണാൻ അടിപൊളി ചന്തമാണ്, അതുപോലെ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ അടിപൊളിയാണ്. ഞാൻ കേട്ട് നോക്ക്. ഈ താറാവ് കുട്ടികളിനൊക്കെ എൻ്റെ മരിച്ചുപോയ ജിമ്മിൻ്റെ നായ്ക്കൂട്ടിലിട്ട് വളർത്താന്നുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ ഉള്ളിക്കിട്ടു. അങ്ങനെ ഈ 5 പേർക്കും പഞ്ചപാണ്ഡവന്മാരെന്ന് ഞാൻ പേരിട്ടിട്ടുണ്ട്. 5 പേരുള്ളതുകൊണ്ടാണ് പഞ്ചപാണ്ഡവന്മാരെന്ന് പേരിട്ടത്. മച്ചാമാരെ, എൻ്റെ പഞ്ചപാണ്ഡവന്മാരായ താറാവുകളെ കാണാൻ അടിപൊളിയായിട്ടില്ല, അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എന്താ സന്തോഷം.